हेलो स्टूडेंट्स इन नाम ई वीडियो डिस्कस मूं क्यों हेडर फूटर एने पेज मेकर नमुक सैटियाँ अल पेज नंबर नमुक इंसर्ट लेयर लेयर और टॉपिक कूड़ी अब नाम ऑब्जेक्ट लॉक पढ़ा अब नमुक शीट नमुक लॉक अब लेयर उद्देशिक अब आ मूं क्यों इन वीडियो ना डिस्क नमुक वेर्ड ना हेडर फूटर सैटी पढ़ा इन नमुक पेज मेकर नमुक नोक अब यानी वे कुछ पेजस् या इंसर्ट्वेंट पेजस् या इंसर्ट्वेंट इंसर्ट्लो नमुक ले औट इंसर्ट पेज रिमूव पेज सॉर्टेड पेज अगर वह इन ई हेडर फूटर पेज नंबर पर നമ്മൾ ഈ പറയുന്ന ആറ് പേജിൽ നമുക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക് എവിടെ വെച്ചാൽ മതി നമ്മൾ പറഞ്ഞായിരുന്നു ഒരു പേജിനകത്ത് വെക്കുകയാണെങ്കിൽ ആ പേജിനകത്തുള്ള കാര്യങ്ങൾ കോപ്പി ആയിട്ട് ബാക്കിയുള്ള പേജസിനകത്ത് വരും ആ പേജിന്റെ പേരായിരുന്നു മാസ്റ്റർ പേജ് അപ്പോൾ നമ്മൾ മാസ്റ്റർ പേജിലാണ് ഹെഡറും ഫൂട്ടറും അതുപോലെ പേജ് നമ്പേഴ്സും ഇൻസേർട്ട് ചെയ്യുന്നത് സോ നമുക്ക് നമ്മുടെ മാസ്റ്റർ പേജ് ഞാൻ ഇപ്പോ ഡബിൾ സൈഡ് ഓഫ് ആക്കിയിരിക്കുകയാണ് അതുകൊണ്ടാണ് ഇത് ഒറ്റ പേജ് ആയിട്ട് വന്നിരിക്കുന്നത് अब आरुमे नमक काू अब आस्टर पेज ना क्लिक आराा कम बाकी वाइट कलर ब्लैक कड़कान आक्टीव कौ इंप नमु आक्टीव ना पेज करंटली निकल ब्लैक निर्स मूव नोक दें बाकी वाइट अदल पेज नाम पेज सिक्स अब ब्लैक अब नमुक मास्टर पेज आ्लैक इन नामाद नमुक पेज नंबर इंसर्ट नमुक नोक अब नमुक फूटर ता अलग हेड सॉरी पेजि टॉपिलो ता नमुक वे नमुक हाँ टू वे नमक ता इन फस्ट ना टाइप टूल अब ना टेक्स्ट टूल जस्ट ना डॉक्यूमेंट जस्ट क्लिक शेम कीबोर्ड നമ്മൾ കൺട്രോൾ ആൾട്ട് പി എന്ന ലെറ്റർ പി പി ഫോർ പീകോക്ക് പി യുടെ ലെറ്ററും കൂടി ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർ എം എന്നുള്ള ഒരു ക്യാപിറ്റൽ ലെറ്റർ വേർഡ്സ് കാണാം ആർ എം എന്നുള്ളത് കാണാം അപ്പോൾ അത് ആർ എം എന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയല്ല ചെയ്തത് എന്താ ചെയ്തത് കീബോർഡിനകത്ത് കൺട്രോൾ കൺട്രോൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കാണിച്ചുതരാം കൺട്രോൾ പ്ലസ് ആൾട്ട് प्लस पी इत्र क्यों कीबोर्ड वी न टाइप अब नमक आर एम लेटर नमुक का पटो अदेम ई आर एम ने ना सेलक्ट दें ना मूटू वे नमुक आर एम ने सेलक्ट दें नमक वे अवे को नमुक फूटर पेज नंबर का अवे को दें नमक കുറച്ച് ഓക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ ശേഷം ഇനി നിങ്ങൾ ഒന്നാമത്തെ പേജ് നമ്പർ എടുത്ത് നോക്കിക്കോ കണ്ടോ ഒന്നാമത്തെ പേജ് നമ്പറിൽ എന്താ കാണുന്നേ 1 2 ഇത് ആക്ച്വൽ സൈസ് അല്ല ഈ ഹാൻഡ് ടൂൾ വെച്ചിട്ട് നമുക്ക് ഇത് നീക്കണ്ട കണ്ടോ 1 2 3 എല്ലാം പേജ് നമ്പറും അതായത് മാസ്റ്റർ പേജിൽ എന്ത് ചെയ്തോ അതിന്റെ കോപ്പി ആയിട്ട് ബാക്കിയുള്ള എല്ലാ പേജിനകത്തും പേജ് നമ്പേഴ്സ് വരുവാണ് ചെയ്തത് इन ना पेज नंबर वन टू अलग नमु रोमन लेटर्स आकाम पे अब अदा ना फयल ना डॉक्यूमेंट सैटपी पचय इनकत नंबर्स ऑप्शन का नंबर बट अब जस्ट क्लिक अगत न्यूमरल कहीं अपर रोमन आपर रोमन क्लिक ओके दमुक जस्ट वण नोक पेज नंबर नोक इंदी रोमन लेटर्स मारी अब नमुक इष्ट पेज नंबर नमुक आक फाइल डॉक्यूमेंट सेटअपी नंबर्स बटन क्लिक अगत पल तरह का या वी सादा पोले 1 2 3 ओके ഇനി നമ്മുടെ ഇതിന്റെ കൂടെ പേജ് നമ്പർ 1 എന്ന് എഴുതി കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം ആദ്യം നമ്മൾ പേജ് നമ്പർ എന്നുള്ളത് പേജ് പേജ് എന്ന് ഇങ്ങനെ എഴുതാം പേജ് നമ്പർ എന്ന് ഞാൻ ഇങ്ങനെ എഴുതി കോട്സ് ഇട്ട ശേഷം ഞാൻ ഇത് തൽക്കാലം ഡിലീറ്റ് ചെയ്യാം ഓക്കേ
അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഞാൻ കൺട്രോൾ ആൾട്ട് പി എന്ന് ക്ലിക്ക് ചെയ്തു. ഇനി നമ്മൾ വീണ്ടും സെലക്ട് ടൂൾ വെച്ചിട്ട് അത് സെലക്ട് ചെയ്ത ശേഷം ഞാനത് കൊണ്ടുവരുവാണ്. ദെൻ അത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് നോക്കാം ഇനിയിപ്പോൾ ഒന്നാമത്തെ പേജ് നമ്പറിൽ എങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, പേജ് നമ്പർ 1, പേജ് നമ്പർ 2. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പേജ് നമ്പർ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഹെഡർ ഫൂട്ടറും, ഹെഡർ ഫൂട്ടർ എന്ന് പറയുമ്പോൾ ഇത് ഈ ഈ ഭാഗത്തായിട്ടായിരിക്കും ഹെഡർ ഫൂട്ടറും വയ്ക്കുന്നത്. അത് നമ്മൾ സാധാരണ പോലെ നമ്മൾ ടൈപ്പ് ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അത് മാസ്റ്റർ പേജിൽ ചെയ്താൽ മതി. മാസ്റ്റർ പേജ് എടുക്കുക, മാസ്റ്റർ പേജിനകത്ത് വേണം ചെയ്യാൻ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലായിട്ട് അത് എല്ലാത്തിലും വരും. ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ പേജ് മേക്കർ എന്ന് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അത് സെലക്ട് ചെയ്തിട്ട് ഇപ്പം നടുക്ക വേണമെങ്കിൽ നടുക്കാക്കാം. ഓക്കെ, ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഒന്നാമത്തെ പേജ് നമ്പർ നമുക്ക് നോക്കാം. ഹാൻഡ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് പൊക്കത്തോട്ട് ഡോക്യുമെൻ്റിൽ നമുക്ക് പോവാം. കണ്ടോ, ഇപ്പം എല്ലാത്തിലും എന്ത് വന്നു, ഹെഡർ വന്നു. ഹെഡറും ഫോട്ടോയും നമ്മൾ വേർഡിനകത്ത് നമുക്ക് അതിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുത്ത് മാസ്റ്റർ പേജിൽ, മാസ്റ്റർ പേജാണ് അതിൻ്റെ പ്രത്യേകത. മാസ്റ്റർ പേജിൽ അതെല്ലാം ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ള പേജസിലെല്ലാം അത് വരും. അപ്പോൾ അതാണ് ഹെഡറും ഫൂട്ടറും. ഫൂട്ടർ ഇതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. താഴെ അതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്യുക, സെറ്റ് ചെയ്ത് വെക്കുക. പേജ് നമ്പറും നമ്മൾ സെറ്റ് ചെയ്തു. ദെൻ നെക്സ്റ്റ് വരും നമ്മൾ ലെയറിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ ലെയർ എന്ന് പറയുമ്പോൾ ലെയർ ഇപ്പം നമുക്ക് കൺട്രോൾ പാലറ്റ് കണ്ടു, അതുപോലെ കളർ പാലറ്റ് ഉണ്ട്, അതുപോലെ ഇനി ലെയറിൻ്റെയും കൂടി ഉണ്ട്. അത് നമുക്ക് വിൻഡോയ്ക്കകത്താണ് നമ്മൾ കൺട്രോൾ പാലറ്റും കളേഴ്സും എടുത്തത്. അതുപോലെ തന്നെ ഷോ ലെയേഴ്സ് എന്നുള്ളതും വിൻഡോയ്ക്കകത്താണ് കിടക്കുന്നത്. സോ നമ്മൾ വിൻഡോയ്ക്കകത്ത് ഷോ ലെയേഴ്സ് എടുത്തപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു വീണ്ടും ഒരു ബോക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ ഒന്നാമത്തെ പേജ് എടുക്കുകയാണ്. ഇത് മാസ്റ്റർ പേജിലല്ല, നമ്മൾ ഒന്നാമത്തെ പേജിനകത്താണ് എടുക്കുന്നത്. ഇപ്പോൾ അത് ചെയ്തതുകൊണ്ട് എല്ലാത്തിലും ആ മാസ്റ്റർ പേജിൽ നിന്ന് ചെയ്തുകൊണ്ട് എല്ലാത്തിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വരും. ഇനി ലെയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ നടുക്കയിടാം. ഇതാണ് ലെയേഴ്സ് എന്ന് പറയുന്ന ബോക്സ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലെയേഴ്സ്, മാസ്റ്റർ പേജ്. മാസ്റ്റർ പേജും ഉണ്ട്, അതുപോലെ ലെയേഴ്സ്. ലെയേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ബാക്കിയുള്ള ഒരു പേജിനകത്ത് നമുക്ക് പല ലെയേഴ്സ് ആക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു പേജിൽ നമ്മൾ ഡോക്യുമെൻ്റ് എഴുതി കഴിയുമ്പോൾ ചില ഭാഗങ്ങൾ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ മുന്നേ ചെയ്ത ഭാഗങ്ങൾ ചിലപ്പോൾ അതിനെന്തെങ്കിലും നീക്കോ അങ്ങനെയൊക്കെ അത് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും അത് കൃത്യസ്ഥാനത്ത് ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് ലെയേഴ്സ് നമ്മൾ ചെയ്യുന്നത്. അത് ലോക്ക് ചെയ്യാണ് ശരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കിടക്കുന്നത് ഈ ഒരു പേജിൻ്റെയാണ് എന്ത് ചെയ്യുന്നത്, ഡീഫോൾട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പുതിയ ലെയർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പുതിയ ലെയർ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് ഇവിടെ ഒരു ചിഹ്നം കാണാം. ഇതാണ് പുതിയത് ലെയർ ആഡ് ചെയ്യാനുള്ളതും, അതുപോലെ ആ ലെയർ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ നമുക്കൊരു പുതിയൊരു ലെയർ ആഡ് ചെയ്യാം. ഇപ്പോൾ പുതിയ ലെയർ ആഡ് ചെയ്യുമ്പോഴത്തേനും പേര് കൊടുക്കാം. ഇപ്പോൾ പേര് കൊടുക്കുമ്പോഴത്തേനും നമുക്കിപ്പോൾ സർക്കിൾ എന്നൊരു പേര് കൊടുക്കാം, ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ദെൻ അതിൻ്റെ കളറ് നമുക്ക് ആ ലെയറിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് നമുക്ക് റെഡ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ കൊടുക്കാം. ദെൻ ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ആ ലെയർ ഇവിടെ വന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മുടെ ഡോക്യുമെൻ്റ് പേജിനകത്ത് നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും അത് ആ ലെയറിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഞാനിപ്പോൾ ഒരു സർക്കിൾ വരയ്ക്കുവാണ്. സർക്കിൾ വരയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഷിഫ്റ്റ് കീ വെച്ച് ഡ്രാഗ് ചെയ്താൽ മതി സർക്കിൾ. ഇപ്പോൾ നോക്കിക്കേ, നിങ്ങൾ ആ സർക്കിൾ ചെയ്തപ്പോൾ ചുറ്റും സാധാരണ ബ്ലാക്ക് ഡോട്ട്സ് ആണ് വരിക. പക്ഷേ നമ്മളിത് ലെയർ മാറിയിട്ട് ലെയറിനകത്ത് റെഡ് കളറാണ് ഇട്ടിരിക്കുന്നത് അല്ലേ. സോ റെഡാണ് ചുറ്റും വന്നിരിക്കുന്നത്. അതായത് ഈ സർക്കിൾ എന്ന് പറയുന്നത് ഈ ഒരു ലെയറിലാണ് നിൽക്കുന്നത്. ഇനി ഞാനിപ്പോൾ ഈ ഡീഫോൾട്ടിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഒരു സർക്കിൾ വരയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ത്, അത് ബ്ലാക്ക് കളർ, ബ്ലാക്ക് ഡോട്ട്സ് ആയിരിക്കും കാണുക. സോ ഇത് ഡീഫോൾട്ടിനകത്താണ് കിടക്കുന്നത്. ഇത് നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്താണ് ഈ ഒരു ലെയറിലോട്ടാണ് പോകുന്നത്. ഇനി നമുക്കതിനെ കളറ് നമുക്ക് കൊടുക്കാം. വിൻഡോയ്ക്കകത്ത് നമുക്ക് ഷോ കളേഴ്സ്, ഓക്കെ കളർ കൊടുക്കുകയാണ്. അപ്പം ഞാനിത് സെലക്ട് ചെയ്ത ശേഷം ഞാനിതിന് മജന്ത എന്നുള്ളൊരു കളർ കൊടുക്കും. ഇനി അതുപോലെ തന്നെ ഞാൻ വേറൊരു ഷേപ്പും കൂടി കൊടുക്കുകയാണ്.
ഓക്കെ, ഇതൊരു കളർ കൊടുക്കുന്നു ഗ്രീൻ. ഇതും ഏത് ലെയറിനകത്താണ് കിടക്കുന്നത്? നമ്മുടെ ഈ സർക്കിൾ എന്ന് പറയുന്ന ലെയറിനകത്താണ് ഈ രണ്ടെണ്ണം കിടക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അത് ഡീഫോൾട്ട് ആയിരിക്കും. അതായത് നമ്മുടെ ഈ പേജ്, ഇപ്പോൾ ഈ സർക്കിൾ വരച്ച ഈ പേജിനകത്താണ് ഡീഫോൾട്ടായിട്ട് നിൽക്കുന്നത്. ഈ സർക്കിളും റെക്റ്റാങ്കിൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പുതിയ ലെയറിനകത്താണ് കിടക്കുന്നത്. അതുപോലെ നമുക്ക് എത്ര വേണമെങ്കിലും ലെയേഴ്സ് ആഡ് ചെയ്യാം. ഇനി ഇത് ഇപ്പം നമുക്കിത് മൂവ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. ഇനി ഇത് മൂവ് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും ഒരു ഐയുടെ ചിഹ്നവും അതുപോലെ ഒരു ബോക്സും നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് രണ്ട് ലോക്കായി, ഇത് നമുക്ക് നീക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നീക്കാൻ പറ്റാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തല്ല, ആ ലെയറിലല്ല നിൽക്കുന്നത്, അതുകൊണ്ടാണ് നീക്കാൻ പറ്റാത്തത്. മറ്റത് ഈ ലെയറിനകത്ത് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ റെക്റ്റാങ്കിളും അതേപോലെ ഈ സർക്കിളും നമുക്ക് നീക്കാൻ പറ്റാത്തത്. ഇപ്പം ഇത് ഞാൻ ഡീഫോൾട്ടിലോട്ട് പോയിട്ട് ഇത് നീക്കാൻ നോക്കുമ്പോൾ നമുക്ക് നീക്കാൻ പറ്റും, കാരണം അത് നമ്മൾ താഴത്തെ ലെയറിലാണ് നിൽക്കുന്നത്. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നീക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമുക്ക് ഓരോ ലെയറിനും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും, അതുപോലെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനും പറ്റും. അതാണ് ഈ കണ്ണിൻ്റെത് കാണിക്കുന്നത്. കണ്ണിൻ്റെത് പറയുന്നത് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനും ഷോ ഹൈഡ് സോറി കാണിക്കാനും പറ്റുന്നതാണ് ഈ കണ്ണിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ഹൈഡും ഇതൊന്ന് നമുക്ക് ലോക്കും. ഇതാണ് ലെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് പേജ് മേക്കറിൻ്റെ മെയിൻ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. താങ്ക് യു.